ഹായ്, ഞാൻ ഷാലു. വെൽക്കം ബാക്ക് ടു ഡിയർ ഷാലു വ്ളോഗ്സ്. ഇന്ന് നമ്മൾ ഒരു യാത്ര പോകാൻ പോവുകയാണ്. കുറേ നാളുകൾക്ക് ശേഷം, എന്താ പറയണത്, ലാസ്റ്റ് ഫെബ്രുവരി നമ്മൾ സ്പെയിൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ യാത്ര പോകുന്നത് ഇന്നാണ്. നമുക്കറിയാം, ഈ കൊറോണ കാരണം നമ്മുടെ യാത്രകളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ പ്രാവശ്യം കൊറോണയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഞാനൊരു യാത്ര പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് നിങ്ങളെ കൂടെ കൂട്ടാനാണ് എൻ്റെ ഉദ്ദേശം. അപ്പം ലെറ്റ്സ് ഗോ. ഞാൻ എൻ്റെ ബാഗൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞ് ബാഗ് നമുക്ക് കൊണ്ടുപോകാൻ പെർമിഷനുള്ളൂ, അല്ലെങ്കിൽ അപ്പം അതുകൊണ്ട് അതിങ്ങനെ കുത്തി നിറച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ബോർഡിംഗ് പാസ് കാണിച്ച് കയറി വന്ന് പിന്നെ നമ്മുടെ കോവിഡ് റിസൾട്ട് കാണിക്കണം. പിന്നെ ഏതൻസിന് മാത്രം അവരുടെ ഒരു പബ്ലിക് ഹെൽത്തിൽ നിന്നൊരു നമുക്കൊരു മെയിലുണ്ട്. ആ മെയിൽ നമ്മൾ ക്ലിയർ ചെയ്യണം. മെയിൽ വന്ന് നമുക്കൊരു ക്യു ആർ കോഡ് കിട്ടും. ആ ക്യു ആർ കോഡ് കൂടെ ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് കയറി പോകാൻ പറ്റുള്ളൂ. ഒക്കെ നമ്മൾ സാധാരണ വരുന്ന എയർപോർട്ട്, എന്തോരം ആളും ബഹളം ഉണ്ടായിരുന്ന എയർപോർട്ടാണ്. കോവിഡ് കാരണം ഇതൊരു എംപ്റ്റി എയർപോർട്ടായിട്ട് മാറി. എനിക്ക് കണ്ടിട്ട് തന്നെ സങ്കടം വരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്പെയിന് പോകാൻ വന്നപ്പോൾ എന്തോ തിരക്കായിരുന്നു ഇവിടെ, എന്തോ തിരക്ക്. ഇപ്പോൾ ദേണ്ട ഒരു മനുഷ്യൻ പോലും ഇല്ല. എല്ലായിടത്തും പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ്, അത് ഇത് ആകെ മൊത്തം ബഹളമായിട്ട് നിൽക്കുവാണ്. എനിവേ, നമുക്ക് ഏതൻസിലോട്ടുള്ള യാത്ര തുടങ്ങാം. ഞങ്ങൾ ചെക്കിംഗ് ഒക്കെ ചെയ്ത് ഇതിൻ്റെ അകത്ത് കയറി ഒരു കോസ്റ്റ കോഫി എന്ന് കോഫി കഴിക്കാനായിട്ട് കയറിയിരിക്കുകയാണ്. ഇനി നമ്മുടെ ഏതൻസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു പബ്ലിക് ഹെൽത്തിൻ്റെ ഒരു ഒരു ഞാൻ പറഞ്ഞതുപോലെ ഒരു ക്യു ആർ കോഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യു ആർ കോഡ് വെച്ചിട്ടാണ് അവർ നമ്മുടെ ഇൻഫർമേഷൻസ് എല്ലാം കളക്ട് ചെയ്യുന്നത്. ഇൻ കേസ് നമ്മൾ പോസിറ്റീവ് ആണ്, നമ്മൾ ഓൾറെഡി ഇവിടുന്ന് നെഗറ്റീവ് റിസൾട്ട് ആയിട്ടാണ് പോകുന്നത്, ബട്ട് സ്റ്റിൽ നമ്മൾ അവിടെ ചെന്നിട്ട് പോസിറ്റീവ് ആണെങ്കിൽ അവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഏതൻസ് ഗവൺമെൻറ് തന്നെ നമ്മളെ, നമ്മൾ ഏത് ഹോട്ടലിലാണോ താമസിക്കുന്നത് ആ ഹോട്ടലിൻ്റെ പേയ്മെൻറ്റ് അവർ ചെയ്യും. അതായത് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് വേറൊരു രാജ്യവും അങ്ങനെ ഒരു ഫെസിലിറ്റി കൊടുക്കുന്നില്ല. ഇൻ കേസ് നമ്മൾ ശരിക്കും റിയലി സിക്ക് ആണ് എന്നുണ്ടെങ്കിൽ അവർ അതിനുള്ള നമുക്ക് മെഡിക്കൽ ഫെസിലിറ്റിയും തരും. അപ്പോൾ അതിനുവേണ്ടി അവർ നമ്മുടെ ഇൻഫർമേഷൻ എല്ലാം കളക്ട് ചെയ്ത് ഒരു ക്യു ആർ കോഡ് നമ്മൾ അടിച്ച് അതിൻ്റെ പ്രൂഫ് കാണിച്ചാൽ മാത്രമാണ് നമുക്ക് ഫ്ലൈറ്റിൽ കയറാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഒത്തിരി വെയിറ്റ് ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് ഏതൻസ്. പിന്നെ ഈ കൊറോണ ടൈമിൽ പോകേണ്ട ഒരു ബുദ്ധിമുട്ട്, അതേ ഉള്ളൂ. എനിവേ, നമുക്ക് നോക്കാം. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. ഭയങ്കര പ്രൊസീജിയറുകളാണ്, അവർക്ക് ക്യു ആർ കോഡ് വേണം, അങ്ങനെ കുറേ കാര്യങ്ങളാണ് എല്ലാം. പിന്നെ സേഫ്റ്റി പർപ്പസ് വെച്ചായതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചേ പറ്റത്തുള്ളൂ. എനിവേ, നമ്മളങ്ങനെ ഗ്രീസിലോട്ടുള്ള നമ്മുടെ ജേണി ഇവിടെ തുടങ്ങുവാണ്.
അങ്ങനെ നമ്മൾ ഏതൻസിൽ എത്തിയിരിക്കുകയാണ്. ഏതൻസിൽ നിന്ന് ഇനിയിപ്പം നമ്മൾ മെട്രോയിൽ കയറണം. കാരണം സിറ്റി സെന്റർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ ടാക്സി വിളിച്ചപ്പോൾ നാട്ടിലേക്കാളും കൂലിയാണ്, 90 യൂറോയാണ് അവർ പറയുന്നത്. അപ്പം ഞങ്ങൾ സിറ്റി സെന്ററിലോട്ട് ടാക്സി വിളിച്ച് പോയിട്ട് ബാക്കി അവിടുന്ന് പോകാൻ വേണ്ടിയാണ്. അങ്ങനെ മലയാളിയുടെ അടുത്തൊക്കെ കളി. അങ്ങനെ ഫൈനലി ഏതൻസിൽ വന്ന് നമ്മൾ നമ്മുടെ ഹോട്ടലിൽ കയറി. നമ്മുടെ ഹോട്ടലിൽ കയറി ജസ്റ്റ്, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ഒരു ഗുമ്പൊന്നും ഏതൻസിൽ കാണുന്നില്ല. എനിവേ, ഞാൻ എൻ്റെ റൂം നിങ്ങളിന്ന് കാണിച്ചു തരാം. ഇത് 4 ദിവസത്തേക്ക് നമുക്ക് 100 യൂറോയുള്ളൂ സിംഗിൾ ബെഡ്റൂം. പക്ഷേ ഇതിൻ്റെ അത് 2 ബെഡുണ്ട്. എനിവേ, ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ രാജ്യം എത്ര സ്വർഗമാണെന്നുള്ളത് നമുക്ക് ഓരോ നിമിഷം വേറൊരു സ്ഥലത്ത് പോയി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മളിവിടെ വന്നു, നമ്മൾ എന്താ പറയുക, ഏതൻസി വന്ന് ഒരു മെട്രോ കയറിയിട്ട് ഇവിടം വരെ എത്താൻ വേണ്ടി ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടു. ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഒരു സ്ഥലത്ത് ഇംഗ്ലീഷ് എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ ആകെ മൊത്തം കുറേ ഞങ്ങൾ കഷ്ടപ്പെട്ടു. എന്തായാലും ഇനി ഇവിടെ എത്തി. ഇനിയിപ്പം എനിക്കിത് കണ്ടിട്ടുണ്ടല്ലോ, യൂറോപ്പായിട്ടൊന്നും തോന്നില്ല. മറ്റേ നമ്മുടെ ചെന്നൈയിലൊക്കെ കിട്ടുന്ന മഞ്ഞ ടാക്സിക്കില്ലേ, മഞ്ഞ ടാക്സിക്ക് ഇവിടെയുണ്ട്. പിന്നെ ഒരു ഡൽഹിയിൽ അല്ല ചെന്നൈയിൽ പോയൊരു പ്രതീകമാണ്. ഫുള്ള് റഷ്, ഭയങ്കര റഷായിട്ടുള്ളൊരു സ്ഥലം. അപ്പം പിന്നെ കുഴപ്പമില്ല, ഓരോ സ്ഥലങ്ങൾ ഓരോ എക്സ്പീരിയൻസ്, അത്രയും കൂട്ടിയാൽ മതി. എനിവേ, നമ്മളപ്പം ഏതൻസിൻ്റെ പുതിയ വിശേഷങ്ങൾ വൈകുന്നേരം ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം. പക്ഷേങ്കിൽ എനിക്ക് സ്ഥലം വന്നത്, എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തു വന്നതുകൊണ്ടാകാം എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല സത്യം പറഞ്ഞാൽ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളമൊക്കെ ഉണ്ടല്ലോ, സ്വർഗമാണ് സ്വർഗം. ഒരിക്കലും നമ്മൾ വിചാരിക്കുമ്പോൾ യൂറോപ്പ് ഭയങ്കര സംഭവമാണ്, യൂറോപ്പ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒന്നുമല്ല. അവരുടെ നാടിനെ എപ്പോഴും പൊക്കി പറഞ്ഞ്, എപ്പോഴും പൊക്കി പിടിച്ച് നടക്കും. നമുക്ക് നമ്മുടെ നാടിനൊരു വിലയില്ല. പക്ഷെ ഇവിടേക്ക് ഒന്ന് വന്ന് ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മുടെ നാടൊക്കെ സ്വർഗം എന്ന് പറഞ്ഞാലുള്ള സ്വർഗമാണ്. നമുക്ക് അവിടെ നിന്നുള്ള ട്രാഫിക്കുകള്, ഫുള്ള് കെട്ടിടങ്ങള്. ഞാൻ കുറച്ചുകൂടെ ഒരു ക്വയറ്റായിട്ടുള്ള ഏരിയ പ്രതീക്ഷിച്ചാണ് വന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് ഏതൻസ് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഓരോ സ്ഥലത്ത് ഓരോ എക്സ്പീരിയൻസ്. ലെറ്റ് അസ് എക്സ്പ്ലോർ. അങ്ങനെ ഫൈനലി ഞങ്ങൾ സ്ക്വയറിലെത്തി. സ്ക്വയറിലെത്തിയിട്ട് ആകെ ബ്ലിങ്ക്ലെസ് ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ഒരു സ്ഥലത്ത് ഇംഗ്ലീഷ് എഴുതി വെച്ചിട്ടില്ല. ആൾക്കാർക്കൊന്നും അധികം ഇംഗ്ലീഷ് അറിയത്തില്ല. പക്ഷെ ഞാനിവിടെ ഒരു കിടിലിനൊരു വാട്ടർ ഫൗണ്ടൻ കണ്ടു. എന്നാൽ ഞാൻ വിചാരിച്ചു അതൊന്നും നിങ്ങളെ കാണിക്കാം. പിന്നെ ഇവിടെ ഭയങ്കര പോപ്പുലർ ആയിട്ട് വേറൊരു സംഭവം ഉള്ളത് ഇലക്ട്രിക് ബസ്സുകളാണ്. ഞാൻ ഇതുവരെ ഇലക്ട്രിക് ബസ്സുകൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും നാളെ നമ്മുടെ ട്രാമും അതും ഇതുമൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇലക്ട്രിക് ബസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതേ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഇഷ്ടം പോലെ ഇലക്ട്രിക് ബസ്സുകൾ. പിന്നെ റഷ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റഷാണ്. പിന്നെ ആളുകളൊക്കെ വൈകുന്നേരം ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നു, റിലാക്സ് ചെയ്യുന്നു. പക്ഷേ ഭയങ്കര തിരക്കാണ്. ചിലപ്പോൾ ഞാൻ സ്പെയിനിൻ്റെ ഒരു എക്സ്പെക്ടേഷനൊക്കെ വെച്ച് വന്നതുകൊണ്ടായിരിക്കും. ഓക്കെ, thank you.
ഇവിടെ എല്ലായിടത്തും പോലെ ഭയങ്കര ഔട്ട്സൈഡ് ഡൈനിങ് ഭയങ്കര കോമൺ ആണ്. എല്ലായിടത്തും നല്ല രസമുണ്ട്. ഇത് ഈ ഒരു പാട്ട് കാണാൻ നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ താമസിക്കുന്ന പാട്ടാണ് അത്ര നല്ലതെന്ന്. ഇനി ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ബൈ ബൈ, സ്റ്റേ ബ്ലെസ്ഡ്.